ചെറിയൊരു പണി രണ്ടും കൂടി വരും. പിന്നെ ഏത് കുഞ്ഞുങ്ങളെ കമ്പനി ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ്. സോ എല്ലാവർക്കും കിട്ടിക്കാച്ച് വീട്ടിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പൊ ഞാനും ഡ്യൂഡിയും ഫിദാനും ഇപ്പൊ കൊണ്ടായിലിപ്പ് റിസോർട്ടിലാണുള്ളത്. എന്താ സംഭവം വെച്ചാല് ഫിദാന്റെ കല്യാണം മേക്ക് ഓവർ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു കിട്ടിക്കാച്ച് മേക്ക് ഓവർ വീഡിയോ ഷൂട്ട് ആയി വന്നതാണ്. അവള് സാരി കൊടുത്ത് വേറെ ലെവലിലാണ് വരുന്നത്. ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ഇടാനുണ്ട്. സോ ആ ഒരു കിട്ടിക്കാച്ച് ഷൂട്ടിന്റെ ബിഹൈൻഡ് ദ സീൻസ് ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണും. ഓക്കെ, സോ അവള് പോട്ടെ. അവള് സാരി കൊടുത്തത് കൊണ്ട് ഹെവി സാരി കേട്ടോ, അവിടെ തോണിയിലൊക്കെ കയറി പോണം. അതുകൊണ്ട് തന്നെ സീനാണ്. ഞാൻ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ഓക്കെ, നമ്മളെ കാറ് നമ്മളവിടെ നിർത്തി ക്യാമറയും കാര്യങ്ങളും ഒക്കെ ഗിംബിളും ഒക്കെ കൊണ്ടുവന്നു. എല്ലാ സാധനങ്ങളും ഇതാക്കണം അവിടെ പിടിച്ചിട്ട് അവര് നിൽക്കുന്നുണ്ട്. അവൾക്ക് സാരി എടുത്തിട്ട് തോണിയിൽ കയറാൻ ഭയങ്കര പേടിയുണ്ട്. എന്താ അവസ്ഥ അല്ല, നമ്മൾ തള്ളിവിടാം. ഓ മൈ ഗോഡ്, നിങ്ങൾ കാണുന്നത് കല്യാണ പെണ്ണിന്റെ സാരിയാണ് ഗൈസ്. ഓ ഗൈസ്, മേക്കപ്പ് ചെയ്തില്ല കുഞ്ഞു, പൊളിക്കില്ല. കല്യാണത്തിന് ഉപയോഗിച്ച സാരിയാണ്. അതെ അതെ, ഉമ്മയുടെ കല്യാണത്തിന് ഉപയോഗിച്ച സാരി. ഗൈസ്, ഇവിടെ ഒരു പാലുണ്ടായിരുന്നു, അത് ഞങ്ങൾ കണ്ടുപിടിച്ചു. തോണിയിൽ പോവണ്ട, സോ പാലത്തിൽ കൂടെ പോവാം. ഓ എന്ത് നല്ല രസം ഉണ്ടാവായിരുന്നു. അതിലെങ്ങനെ പോയിന് അടിപൊളിയാവായിരുന്നു കേട്ടോ. മുഖം മറക്കണൊക്കെ കണ്ണ് എഴുതിയില്ലാന്ന് തോന്നുന്നു. വളരെ സാഹസികമായിട്ട് ഞങ്ങൾ കൊണ്ടായിലിപ്പിന്റെ ബാക്ക് കൂടെ എത്തി ഗൈസ്. ഓ മൈ ഗോഡ്, രണ്ടും കൂടി വരുന്നുണ്ട്. വാവ്, ഫോട്ടോഷൂട്ടും വീഡിയോ ഒക്കെ പറ്റിയ സ്ഥലം കഴിച്ചു. ഇതിന്റെ ഒപ്പം ഫോട്ടോഷൂട്ട് എടുക്കാൻ വന്ന ആളാണ് എന്റെ മോളെ. കുഞ്ഞ് കസറാണല്ലോ, ചുരിദാർ നല്ല ചീർന്നുണ്ട് അല്ലേ, അടിപൊളിയാട്ടോ. അപ്പൊ നീ ഇനി ചുരിദാർ കുറച്ച് എടുത്തേ. ചേർന്നുണ്ടടാ. ഓ വെട്ടിത്തിളങ്ങ് നല്ല ഭംഗിട്ടുണ്ട് കാണാന്. സ്പെഷ്യലി ബ്ലാക്ക് ആയോണ്ട് നല്ലൊരു സെറ്റ്. ഒന്ന് കറങ്ങി ലിപ്സ്റ്റിക് സെറ്റ് ആവും. അപ്പൊ നമുക്ക് മേക്ക് ഓവർ ചെയ്തിട്ട് വളം കൂടി ഒന്ന് ഫോട്ടോഷൂട്ട് ചെയ്യാം. ഞാൻ ടാബും കൂടി എടുത്തിരുന്നു കേസ്, എടുക്കുന്ന ഷോർട്സ് അപ്പം തന്നെ കാണാൻ വേണ്ടിട്ട്. പക്ഷെ ടാബ് കാറിൽ വെച്ച് മറന്ന് ഇനി എടുക്കാൻ പോയ, കാരണം നല്ല കിണ്ണം കാഴ്ച വെയിലാണ്. സോ ഫാർ സോ ഗുഡ്. ഓക്കെ, പിന്നെ മുഖം പൊത്തി രസം കാണാൻ. ഇത് ഇല്ല, എനിക്ക് ഓളെ കണ്ണ് കാണുന്നില്ലല്ലോ. കണ്ണ് കാണുമ്പോൾ നമുക്കത് മനസ്സിലാവുന്ന. വാ കൊള്ളാല്ലേ, നിനക്ക് മേക്കപ്പ് ഒക്കെ ചെയ്യാറില്ലേ? വയ്യ. ഓ എന്റെ മോളെ ഡ്യൂഡി ലിപ്സ്റ്റിക് ഇട്ടിട്ടുള്ളൂ, വേറെ ചെയ്തില്ല. കുഴപ്പമില്ല കുഴപ്പമില്ല, നല്ല ഗൈസ്. അവിടെ പുരോഗമനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എന്തൊക്കെയാണ് ഗൈസ്? ഏത് കുഞ്ഞുങ്ങളെ കമ്പനി ഇടുന്നേ? മേലോട്ട് ഇത് വരും ചെവിന്ന്. ഓ മൈ ഗോഡ് ഗൈസ്, ആരാണ്? പുതുക്കപ്പെണ്ണാണെന്ന് തോന്നിട്ട്. അപ്പൊ ഇതാക്കണ മാല, കമ്മല് കാണിച്ച കമ്മല്, ലിപ്സ്റ്റിക്. ഇതിനെന്താടാ പറയാ മുകളിലത്തെ സാധനം? മാന്ത്രികോ? ഇതാക്കണ ഇതാണ് ഫുൾ ഔട്ട്ഫിറ്റ്. അന്ന് ഫുള്ള് കാണിച്ച. സോ ഇതാണ് സാധനം. കൊള്ളട്ടെ. എന്നിട്ട് നമ്മൾ ഇതാക്കണ കറങ്ങുന്നു തിരിയുന്നു കുറെ ഷോർട്സ് നീക്കി കാണിച്ചെന്നില്ലേ. സോ അതൊക്കെ എടുക്കും. സാരിൻ്റെ അത് ഇങ്ങനെ പോകുന്ന സ്ലോമോ ഒക്കെ എടുക്കും. അപ്പൊ നമ്മൾ അതിലെങ്ങനെയൊക്കെയാണ് ഷൂട്ട് പ്ലാൻ ചെയ്യുന്നത്. സോ ആർ എക്സൈറ്റഡ്? ഫസ്റ്റ് സ്ലോമോ ഷൂട്ട് അല്ലേ, ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ഇത് 5 സ്റ്റാർ ആയിരിക്കും ഗൈസ്. അപ്പൊ ആദ്യത്തെ ഷൂട്ട് കഴിഞ്ഞ് ആദ്യത്തെ ഷൂട്ടില് സ്ലോ മോഷൻ നല്ല അടിപൊളി നടത്തൊക്കെ ഉണ്ടായിരുന്നില്ലേ. അപ്പൊ രണ്ടാമത്തെ ഷൂട്ടിന്റെ എന്താ പറയാ, കോസ്റ്റ്യൂം സെയിം തന്നെയാണ്. പക്ഷെ ഞങ്ങള് ഹെയർ മാറ്റി, ജ്വല്ലറി മാറ്റി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ മാറ്റി കുട്ടിനെ ചിലപ്പോൾ കാതിലത്തത് ഒഴിവാക്കി, ഇയറിംഗ്സ് ഒഴിവാക്കി, മൊത്തം സെറ്റാക്കി. അപ്പൊ ഇനിയും നടത്തമാണ് മെയിൻ. ഈ സാരി കൊണ്ടുള്ള കുറെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കോമഡി ആയിരിക്കും. എന്തായാലും നോക്കാം. ഓ മൈ ഗോഡ്, എന്റെ അതെ. ഇതെന്താ ബ്ലാക്ക്? ഇതെന്താ പ്രേതാണോ? സ്മോക്കിയോ? പേടിയാണ് കേട്ടോ കണ്ടിട്ട്. പക്ഷെ കുഴപ്പമില്ലടാ, ഇവള് പുതിയൊരാളെ മാതിരി ഇല്ല. അപ്പൊ കുറച്ച് മെച്ചൂർഡ് തോന്നില്ല, മെച്ചൂരിറ്റി തോന്നില്ല അല്ലേ. കൊള്ളാം, സെറ്റാണ്. അപ്പം ഇവൾക്കും എടുത്തു കൊടുക്കണം. ചെരുപ്പൊക്കെ സീൻ. എല്ലാരും ഒന്ന് പൊളിക്കും. അപ്പൊ നീ നടന്നോ? ആരാ നടക്കണ ഫസ്റ്റ്? ആരാ നടക്കണേ? ഓക്കെ ഓക്കെ. കടത്തിയിട്ട് ഇരുത്തിട്ട് തല കുത്തരം നിർത്തിച്ചിട്ട് അങ്ങനെ പല പല ഷോട്ടുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ എടുക്കാൻ പോകുന്ന ഷോട്ടില്ല. ഇങ്ങനെ നടക്ക് ഇങ്ങനെ നടക്കുക. ഇനി എടുത്ത ഷോട്ട് ക്യാമറ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ. ഇനി എടുക്കാൻ പോകുന്ന ഷോട്ട് എന്താ വെച്ചാല്, ഇങ്ങനെ ഇവളിങ്ങനെ നിൽക്കും ഗൈസ്. ഇങ്ങനെ നിന്നതിന് ശേഷം ഇതാക്കണം, ഞാൻ ഇങ്ങനെ തള്ളിയിടുമ്പോൾ വികണം. ഓക്കെ, ആ വികുന്നത് നമ്മൾ കറക്റ്റ് സ്ലോ മോയിൽ എടുക്കും. അതായിരിക്കും നാളത്തെ. അത് വെള്ളത്തിലേക്ക് കായലിലേക്ക് തള്ളിയിട്ടെ.
ഏതിപ്പോ കൊറേ ഷോട്ട് എടുത്തിട്ടോ. ഇനിയിപ്പോ എന്താ പരിപാടി? ഇനി ഡ്യൂഡിന്റെ കുറച്ച് ഷോട്ട് എടുക്കാണ്ട് അവള് കണ്ണൊക്കെ ഇതാക്കി വന്നിട്ട് എന്റെ കഴിഞ്ഞ സന്തോഷമല്ലേ? ഹാപ്പി അല്ലേ? ചെറിയൊരു പണിയൊക്കെ കൊടുക്കണം. കാരണം ഫിദാന് തന്നാണ് ലിപ് പ്ലംബർ. അതെ, ഇത് ചുണ്ട് തേച്ചാൽ എന്താണ് എടുക്കാതെ തന്നെ. ഞാൻ കുറച്ച് വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഇത് നമുക്ക് ഒറിജിനൽ ആണോ അല്ലേന്ന് ഇപ്പൊ നമുക്ക് ഇരിക്കുമ്പോഴാണ് കൊടുക്കാൻ പോകുന്നത്. കുറച്ച് ഇങ്ങോട്ടേക്ക് നിൽക്കും. കൈനോടിടണോ ഇതിനോട് ഇടണോ? ഇതിനോട് ഇട്ടോ, അതിനോടാക്കണം. ഇത് കളറില്ലേ? കുറച്ച് ഇങ്ങനെ കളറ് എന്നെ ലിബാം ഇടിപ്പിക്കണ ഗൈസ്. ഒരു ഫോട്ടോ എടുക്കാണ്ട് എന്തൊക്കെ ചെയ്യണം പഠിച്ചോനെ. ഈ പെണ്ണുങ്ങളെ ഇടയിൽ കൂടി ഏതാ പ്രശ്നം? മതി മതി, ചുണ്ടൊക്കെ കോഴിക്കാണ്ട്. അപ്പൊ ശരി, എങ്ങനെ മുമ്പത്തെ അതിന്റെ ചെറിയ ലിപ്പാണ്ട ഞാൻ യൂസ് ചെയ്തതല്ലേ? പല്ല് തേക്കാൻ വേണ്ടി പൽപ്പൊടി ഇല്ലേ, പണ്ടത്തെ പൽപ്പൊടി ഒക്കെ ഉള്ള. അടുത്ത നമ്മൾ ഡ്യൂഡിന്റെ പൊക്കണ ഫോട്ടോ. സ്ലോവാ, എല്ലാം നമ്മള് സ്ലോവാണ്. വെയിറ്റ് ഇല്ല, ഒരു 28 കിലോ കേസ് അല്ല. ഞാൻ പണ്ട അവള് നിക്കണ ഞങ്ങൾ ഇങ്ങനത്തെ ബോസ് എടുക്കാറ്. ഇങ്ങനത്തെ ബോസ് എടുക്കാറ്. ചുണ്ട് എരിയുന്നുണ്ട് കേട്ടോ. കാരണം ഇത് എരിയുന്നതാണ്. മുളകപ്പൊടി ഇട്ട ലിപ്പാമാണ്. കയ്യുണ്ട ഇവന്മാരെന്തോ ചുണ്ട് ഞാൻ തുടുത്ത് പൊങ്ങി എന്റെ മോളെ സീൻസ് ആണ് കേട്ടോ. കുഴപ്പമില്ല, നല്ല ചുണ്ട് വീർത്തെടുക്കണ്ട്. തേനീച്ച കുത്തിയ പോലെ അങ്ങനെ ആവും ഇത്. തേനീച്ച കുത്തുന്ന പോലെ ആവുന്ന സാധനം. അങ്ങനെ ഞങ്ങളുടെ ഫോട്ടോഷൂട്ടൊക്കെ അതിഗംഭീരമായിട്ട് കഴിഞ്ഞില്ല. ഞങ്ങളെ ഫോട്ടോസും വീഡിയോസും എല്ലാം കഴിഞ്ഞ് എല്ലാവർക്കും നല്ല അടിപൊളി കിട്ടുന്ന സാധനം കിട്ടി. സോ ഇനിയിപ്പോ ഇതാക്കണ നമ്മളുടെ തോണി വന്നിട്ടുണ്ട്. അപ്പം ഇതിൽ കയറാം. തോണി കയറാൻ ആർക്കാ പേടി? വെള്ളം പേടിയുള്ള ആളോ? ഓക്കെ ഗൈസ്, അപ്പൊ ഇതിൽ കയറി പോവാ. ഓക്കെ, സോ നമുക്ക് കയറാം. കയറിക്കോളൂ. ആദ്യമായിട്ട് ഇതാ കയറുന്നു. നീന്തലറിയാം, നീന്തലറിയാം. പേടിക്കണ്ട, എനിക്ക് നീന്താൻ അറിയില്ല. വെള്ളം ഇവിടെ വരെ ഉണ്ടല്ലോ. വേഗം പോവാ. നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടോ? അതെ, ടെൻഷൻ ആവാനൊരു ബുദ്ധിയാണല്ലോ ഞങ്ങള്. അത് പേടിക്കില്ല. എന്റെ മോളെ ഈ അടുത്ത് ബോട്ട് മുങ്ങിയാണ്ട, ഈ അടുത്ത് ബോട്ട് മുങ്ങി. ആറ് പ്രശ്നം കൊണ്ട് അല്ല, ഞാൻ സപ്പോസ് ഇതിപ്പോ ഒരു സൈഡിലേക്ക് വെയിറ്റ് ചെയ്ത് മെല്ലെ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും അടുത്താ. ഓ, ഇതിന് മോട്ടർ ഉണ്ടല്ലേ? തൊഴിനാണ് അടുത്ത് നടത്തത്തില്ല. എത്തിയതാ, അതാണ് കര. പേടിക്കേണ്ടതാ, അതാണ് കര. ഫസ്റ്റ് ടൈം ആണോ? ഫസ്റ്റ് ടൈം ആണോ? ഇല്ല, ഇങ്ങനത്തെ ഒരു ഫസ്റ്റ് ടൈം ആണോ? ആ, അതാണ് ബോഡി. നമ്മൾ അന്ന് വന്നപ്പോ കയറിയല്ലേ? ഈ പൊട്ടത് നീ ഇവിടെ വന്നതാ? നീ വന്നതാടി, നീ ഉമ്മച്ചൊക്കെ ഇവിടെ വന്നതാ. ഓടി പൊട്ടത്തിയാ. നിങ്ങൾക്ക് സംസാരിക്കാൻ നമ്മള് വന്നില്ല. എനിക്ക് പേടിണ്ട്. എനിക്കോ? വയസ്സ് നോക്കിയ സ്പീഡ് പെട്ടെന്ന്. ഇത് കിട്ടി. ഇത്രേ ഉള്ളൂ. പേടി മാറിയില്ലേ? സിമ്പിൾ. ഇറങ്ങി ഇറങ്ങി. ആ, ഞാനത് ഇറങ്ങല്ലേ. അയ്യോ,
ഗൈസ് നമ്മളെ ബോട്ട് അപകടത്തിൽ കുറെ ആൾക്കാർ മരിച്ചു. അതൊക്കെ നമുക്ക് ഓർത്തിട്ട് ഭയങ്കരമായിട്ട് പേടി വന്നില്ലേ? ആ ബോട്ട് ഇളക്കുമ്പോൾ പേടിച്ചില്ലേ? അത് ചെറുതായിട്ട് പേടിച്ച്. എനിവേ പരിപാടി കഴിഞ്ഞ് നേരെ വിട്ടു പോട്ടെ ഗൈസ്. ബൈ ബൈ, സീ യു ടുമോറോ.